Hello friends, ellavarkkum Almiz kitchen lekku swagatham. Innu nammal thayaarakkan pogunnathu mutton thala thoran aanu. Appol video ishtavukayanengil like cheyyu, share cheyyu, comment cheyyu. Nammude channel aadyamayittanu kaanunnathengil please onnu subscribe cheyyu. Appol nammal ivide oru thala cut cheythu clean cheythokke ready aakki eduthu vechittunde. Idu ekadesham oru 850 olam gram aanu ullathu. Appo namukku idini oru cooker lekku ittu kodukkam. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 4 5 വെളുത്തുള്ളിയുമാണ് എടുത്തിട്ടുള്ളത് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കൂടെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക ഒരു 2 ടേബിൾസ്പൂണോളം കാരണം ഇതിൽ വെള്ളം ഇതിൽ നിന്നും ഊറി വരും അപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഒരു രണ്ടോ മൂന്നോ വിസിൽ നമുക്ക് ഇത് വേവിച്ചെടുക്കണം അപ്പോൾ നമുക്ക് ഇതിനി സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം ഇനി നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം അതിനു വേണ്ടി നമ്മൾ ഇവിടെ അത്യാവശ്യം ഒരു വലിയ തേങ്ങ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം ഇനി ഇതിലേക്ക് പെരിഞ്ചീരക പൊടി ചേർത്ത് കൊടുക്കണം അതും ഏകദേശം ഒരു 1/2 ടീസ്പൂണോളം പെരിഞ്ചീരക പൊടി ചേർത്ത് കൊടുക്കാം 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ മുഴുവൻ പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കാം ഇനി ഇത് നമുക്ക് ആദ്യം കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇപ്പോൾ ഇത് നമ്മളിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ചതച്ചെടുക്കാം അപ്പോൾ ചെറിയ ജാറിലായതുകൊണ്ട് കുറേശ്ശെ ഇട്ട് ചതച്ചെടുക്കാം ഇതാ ഇതുപോലെയാണ് ചതച്ചെടുത്തിട്ടുള്ളത് അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം റെഡിയാക്കി എടുക്കട്ടെ ഇപ്പോൾ നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട് ഇനി നമുക്ക് സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് കൊടുക്കാം ഇപ്പോൾ നമ്മുടെ കടായി ചൂടായി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം ഇനി നമുക്ക് ഇതിലേക്ക് പട്ടയും ഏലക്കയും മസാലയായിട്ട് ഇട്ട് കൊടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് 2 ചെറിയ സവാള ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് അതിട്ട് കൊടുക്കാം ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത് കൂടെ ഇട്ട് കൊടുക്കാം ഇനി ഇതൊന്ന് വഴണ്ട് വരണം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഇപ്പോൾ നമ്മുടെ വേകാൻ വെച്ചിട്ടുണ്ടായിരുന്ന തലയൊക്കെ നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് ഇനി നമ്മുടെ സവാള വഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം ഇപ്പോൾ നമ്മുടെ സവാള വഴിഞ്ഞ് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ തല ഇട്ട് കൊടുക്കാം ആ വെള്ളത്തോട് കൂടി തന്നെ ഇട്ട് കൊടുക്കണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിൻ്റെ പുറത്തുകൂടെ ഇട്ട് കൊടുക്കുക അരപ്പ് മീഡിയം ഫ്ലെയിമിൽ വെക്കണം ഇനി നമുക്കിതിൻ്റെ പുറത്ത് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം ഉപ്പ് കൂടെ ഇട്ട് ഇതിൻ്റെ പുറത്ത് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം കാൽ ടീസ്പൂൺ ഗരം മസാല ഇത്രയും ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചിരിക്കാം അപ്പോഴത്തേക്കും അതിൻ്റെ അടിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കിട്ടും അതിനുശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം
ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട് ഇനി നമുക്ക് നമ്മുടെ തോരൻ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം ഇപ്പോൾ നമ്മുടെ തലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കിത് ഓഫ് ചെയ്ത് 10 മിനിറ്റ് അങ്ങനെ മൂടി വെച്ചിരിക്കാം അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം അപ്പോൾ നമ്മുടെ മട്ടൻ തല തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണിത് ഇത് നമുക്ക് ചൂട് കപ്പയോടോ കഴിക്കാൻ അടിപൊളിയായിരിക്കും അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാൽ ശരി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ